ശ്രീ കെ എം ഷാജഹാൻ, നേരത്തെ അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പം ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് അന്വേഷണത്തിൽ ചില പരിമിതികളൊക്കെയുണ്ട്. അദ്ദേഹത്തെ പെട്ടെന്ന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. പക്ഷേ നമുക്കറിയാം ഇപ്പോഴും ഈ കേസുകളുടെ നിലവിലുള്ള പൊസിഷൻ എന്താണ് എന്നറിയില്ല. എനിക്ക് തോന്നുന്നു കസ്റ്റംസ് കുറ്റപത്രം ചാർജ് ഷീറ്റ് കൊടുത്തു, അതുപോലെ ഇ ഡി ഒരു കേസിലോ മറ്റോ ചാർജ് ഷീറ്റ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ ഐ എയുടെ കേസ് അന്വേഷണം എങ്ങും എത്തിയില്ല. പക്ഷേ ഇവിടെ അറിയാം ഇപ്പോൾ ഈ സ്വപ്ന പറഞ്ഞ ഒരു വ്യക്തി സി എം രവീന്ദ്രനാഥ്, അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ 3 തവണ ഇ ഡി അദ്ദേഹത്തെ വിളിപ്പിച്ചു. അതിൽ 1 തവണ അദ്ദേഹം ഹാജരായി, പിന്നീട് 2 തവണ നോട്ടീസ് നൽകിയിട്ടും അദ്ദേഹം ഹാജരായില്ല. പിന്നെ ആ അന്വേഷണം എങ്ങോട്ടും പോയില്ല, അതവിടെ നിൽക്കുകയായിരുന്നു. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആയിരുന്നു വളരെ ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോയത്. പക്ഷേ പെട്ടെന്ന് സ്റ്റാൻഡ് സ്റ്റില്ലായി, അന്വേഷണം മരവിച്ചത് പോലെയായി. ഇപ്പോൾ എന്തായാലും സ്വപ്ന 164 സ്റ്റേറ്റ്മെൻ്റ് കൊടുത്ത പശ്ചാത്തലത്തിൽ അല്ലേ അന്വേഷണ ഏജൻസികൾ സ്വാഭാവികമായും ഈ പുതിയ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ? അല്ല, എനിക്ക് അതിലേ പറയാനുള്ളത്, എനിക്ക് ശ്രീപത്മനാഭൻ അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനോട് വളരെ ഖേദപൂർവം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇതിലൊരു ചുക്ക് നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. വളരെ ലളിതമായി ഞാൻ പറയാം, ഇതിനകത്ത് ഒന്നും നടക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്? ഇ ഡി വരുന്നു, ഇ ഡി അവിടെ അന്വേഷിക്കുന്നു, ഈ കസ്റ്റംസ് അന്വേഷിക്കുന്നു. ദിവസം ഏതാണ്ട് ക്രൈം ത്രില്ലർ സിനിമ കണ്ട പോലെയാണ് നമ്മളിങ്ങനെ ചാരിയിരുന്ന് ഇത് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ സി എം രവീന്ദ്രനെക്കുറിച്ച് അനിൽ ഇവിടെ പറഞ്ഞു. സി എം രവീന്ദ്രനുള്ള ബിനാമി സ്വത്തുകളെക്കുറിച്ച് ആദ്യമായി പൊതുമണ്ഡലത്തോട് കാര്യകാരണസഹിതം എവിടെയൊക്കെ ഉണ്ട്, എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞൊരു സാധാരണ പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇടയ്ക്ക് ഞാൻ ആ പഴയ വീഡിയോ എടുത്തിട്ട് നോക്കാറുണ്ട്. അഡ്വക്കേറ്റ് ശ്രീവന്ദനാവൻ എന്തെങ്കിലും നടന്നു, ഞാൻ അവിടെ പിണറായിയിലേക്ക് ഞാൻ വരാം, അതവിടെ നിൽക്കട്ടെ. പിണറായിയുടെ വെറും ഒരു രോമമല്ലേ ഈ സി എം രവീന്ദ്രൻ. ഈ സി എം രവീന്ദ്രൻ്റെ മുന്നിൽ പോലും ഭയന്ന് വിറയ്ക്കുന്ന ഒരു ഇ ഡിയെയും കസ്റ്റംസിനെയാണ് ശ്രീപത്മനാഭൻ നമ്മളിവിടെ കണ്ടത്. ശ്രീപത്മനാഭൻ ഓർമ്മയുണ്ടാവും, പിന്നെ സി എം രവീന്ദ്രൻ വിളിച്ചപ്പോൾ കോവിഡാണെന്ന് പറഞ്ഞു, 2 പ്രാവശ്യം കോവിഡാണെന്ന് പറഞ്ഞു. അവസാനം സി എം രവീന്ദ്രൻ്റെ മുട്ടിൽ പോലും ഇ ഡിയുടെ മുട്ടിടിച്ചു, മുമ്പിൽ പോലും ഇ ഡിയുടെ മുട്ടിടിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇ ഡി ഒക്കെ വടക്കേ ഇന്ത്യയിൽ നടത്തുന്ന അന്വേഷണങ്ങൾ ശ്രീപത്മനാഭനെ പോലെ നമ്മളൊക്കെ കാണുന്നുണ്ട്. അവരെത്ര സക്രിയവും സജീവവുമായിട്ടാണ് ഈ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ അന്വേഷണങ്ങൾ ദൈനംദിനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ റെയ്ഡ്, ഇവിടെ റെയ്ഡ്, എന്തൊക്കെയാണ് ഇ ഡി ഈ വടക്കേ ഇന്ത്യയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഇ ഡിക്ക് എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെയും അയാളുടെ പരിവാരങ്ങളുടെയൊക്കെ മുന്നിൽ വരുമ്പം ഈ മുട്ടിടിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ? ഇപ്പോൾ ഈ സ്വപ്ന സുരേഷ് തന്നെ 164 സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഇത്രയും കടത്തി പറഞ്ഞതായിട്ട് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു 164 സ്റ്റേറ്റ്മെൻറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോളർ കടത്തിനെ കുറിച്ചിട്ട് പറഞ്ഞത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത്രയും കൃത്യമായി പറഞ്ഞില്ലെന്നേ ഉള്ളൂ, അവർ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. 108 സ്റ്റേറ്റ്മെൻറ്റ്, ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അന്ന് എന്തായിരുന്നു സ്ഥിതി? രാവിലെ പിന്നെ ഇ ഡിയുടെ റെയ്ഡ്, വൈകിട്ട് പിന്നെ സുരേന്ദ്രൻ്റെ പത്രസമ്മേളനം, പിറ്റേ ദിവസം ഇ ഡിയുടെ റെയ്ഡ്, പിറ്റേ ദിവസം 2 പത്രസമ്മേളനം സുരേന്ദ്രൻ്റെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ 1 വർഷക്കാലം, ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നിട്ട് 1 വർഷമായേ, മറക്കരുത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ 1-ാം വാർഷികം ആഘോഷിക്കുകയായിരുന്നു. ആ 1 വർഷക്കാലം ഈ ഇ ഡിയും ഈ കസ്റ്റംസും എൻ ഐ എ ഒക്കെ വന്ന വഴി പോയി, ആട് കിടന്നിടത്ത് കൂടെ പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെ പോയി. ഈ ഇ ഡിയും ഈ കസ്റ്റംസും കഴിഞ്ഞ 1 വർഷക്കാലം ഏതു മാളത്തിലായിരുന്നു എന്ന് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭന് പറയാനുള്ള ബാധ്യതയുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രിയായി ബന്ധപ്പെട്ട് എത്രയോ സൂചനകൾ വന്നു ഇതിനു മുമ്പ് തന്നെ, എത്രയോ സൂചനകൾ വന്നു. ഒരു സൂചനയും ഇല്ലാതെ വടക്കേ ഇന്ത്യയിൽ എത്ര കോൺഗ്രസ് നേതാക്കന്മാരുടെ വീടിൻ്റെ മതിലും ചാടി പോയിട്ടുണ്ട് ഈ ഇ ഡിയും ഈ സി ബി ഐയും ഒക്കെ, നമ്മളത് കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ സ്വാഭാവികമായും അറസ്റ്റും കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട. ഒരു ചോദ്യം ചെയ്യില്ലെങ്കിലും പിണറായി വിജയനിൽ നിന്നൊരു മൊഴിയെടുക്കാനെങ്കിലുമുള്ള ധൈര്യം എന്തുകൊണ്ടാണ് ഇ ഡിക്കും കസ്റ്റംസിനും ഉണ്ടാവാതിരുന്നത് എന്നുള്ളത് കാര്യകാരണ സഹിതം പറഞ്ഞേ മതിയാവൂ. അത് ഉണ്ടാവില്ല, 2 മിനിറ്റ് കൂടെ എനിക്ക് തന്നേ മതിയാവുള്ളൂ, അത് ഉണ്ടാവില്ല എന്ന് ഞാൻ എഴുതി വെച്ച് തരാം അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ,
ഗുജറാത്ത് മോഡലാണെന്ന് പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഗുജറാത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ അവിടെ ചീഫ് സെക്രട്ടറിയെ വിട്ടേച്ച് ഗുജറാത്ത് കേരളത്തിൽ കേരളം ലോകത്തിലെ ഏറ്റവും വലിയ മോഡലാണെന്ന് ദൈനംദിനം പറഞ്ഞുകൊണ്ടിരുന്ന പിണറായി വിജയൻ താനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് തൻ്റെ ചീഫ് സെക്രട്ടറിയെ അവിടെ വിട്ടിട്ട് ഗുജറാത്ത് മോഡലാണെന്ന് പറഞ്ഞ് പിന്നെ ഗുജറാത്ത് ഗവൺമെൻറ്റിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏറ്റവും വലിയ മുദ്രാവാക്യം ഉണ്ടാക്കി കൊടുത്ത ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഒരു ചുക്കം നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ശ്രീപദനാമൻ ഇവിടെ പറഞ്ഞല്ലോ, എന്താണ് കൗൺസിൽ ജനറലിനെ ചെയ്യണം, അയാൾ ഇന്ത്യ വിട്ടുപോയി, അയാളെ തിരിച്ചു കിട്ടാനുള്ള ശ്രമം നടക്കുകയാണ്, അതിലൊക്കെയാണ് താമസം എന്നൊക്കെ പറഞ്ഞല്ലോ. ആയിക്കോട്ടെ, അത് അവിടെ അന്വേഷിക്കും നിങ്ങൾ. പക്ഷേ സമാന്തരമായി അന്വേഷിക്കാൻ എത്രയോ കാര്യങ്ങൾ ഈ കേരളത്തിലുണ്ട്. അതെവിടെ എവിടെയെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഞാൻ സി എം രവീന്ദ്രൻ്റെ കാര്യം ഒന്നുകൂടി പറയുന്നു. പിണറായി വിജയൻ പോട്ടെ, ശ്രീരാമകൃഷ്ണൻ പോട്ടെ, കെ ടി ജലീൽ പോട്ടെ, സി എം രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇ ഡിക്ക് സി എം രവീന്ദ്രന് മുന്നിൽ പോലും എന്തിനാണ് ഇ ഡി മുട്ടുവിറയ്ക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതും അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കാനാണ് പോകുന്നത്. ഇംഗ്ലീഷിൽ ഇറ്റ് വിൽ ഡിസപ്പിയർ ഇൻ ടു തിൻ എയർ എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ ഈ സ്വപ്ന സുരേഷ് ഇവിടെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ചുക്കും, പിണറായി വിജയൻ പറഞ്ഞ ഒരു ചുക്കും ഇവിടെ നടക്കാൻ പോകുന്നില്ല. പിണറായി വിജയൻ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരന്വേഷണവും നടക്കാൻ പോകുന്നില്ല, ഒരു മൊഴിയെടുക്കും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതാണ് എനിക്ക് അത് സംബന്ധിച്ച്. ശ്രീ പത്മനാഭൻ, താങ്കളുടെ മറുപടി. ഇപ്പോൾ ഡോക്ടർ കെ ടി ജലീലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുകയായിരുന്നു. സന്തോഷ് ട്രോഫി ഫൈനലും പെരുന്നാൾ തലേന്നും ഒപ്പം വന്നിട്ടും മഞ്ചേരിയിലേക്ക് വാപ്പ കളി കാണാൻ പോയിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നേരത്തെ ഷാജഹാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനി എന്ത് വന്നാലും ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പ്രേരിപ്പിച്ചത്. അല്ല, കെ ടി ജലീലിനെ സംബന്ധിച്ച് പറയുമ്പം നേരത്തെ ബഹുമാനപ്പെട്ട ഷാജഹാൻ സാർ ഒരു കാര്യം, ഊരയ്ക്ക് എന്താ ആര് മുളച്ചാൽ അതും തണലാണ്. സ്വജനപക്ഷപാതം എന്ന ആരോപണം ലോകായുക്ത ഉയർത്തിപ്പിടിച്ചതിനെ തുടർന്ന് രാജിവെച്ച് പോകേണ്ട ആളാണ്, പോയ ആളാണ്. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി ചോദിച്ചത് ആ മന്ത്രി ഇപ്പോഴും സ്ഥാനത്തുണ്ടോ എന്ന് ചോദിക്കും. ഈ പോസ്റ്റിനുള്ള മറുപടിയാണ് നമുക്ക് അറിയേണ്ടത്. ഈ പോസ്റ്റിനുള്ള മറുപടി വെല്ലുവിളിയാണിത്, വെല്ലുവിളി. ആയിക്കോട്ടെ, അയാളെ വെല്ലുവിളിച്ചോട്ടെ. അയാളെ സംബന്ധിച്ചിടത്തോളം എന്തും പറയാനുള്ള ഉളുപ്പില്ലായ്മയുള്ള ഒരു മനുഷ്യന്. കാരണം സ്വജനപക്ഷപാതം എന്ന കുറ്റം ചാർത്തപ്പെട്ട് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോയ ഒരാൾ അയാളാണ് ഈ വർത്തമാനം പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നോക്കൂ, ഇപ്പോ ഇദ്ദേഹം തന്നെ പറഞ്ഞു ഡൽഹിയിൽ എന്തൊക്കെ ബഹളമാണ് നടക്കുന്നത്, മതിരി ചാടിക്കടന്നു. നോക്കൂ, ചിദംബരത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി റിജക്ട് ചെയ്തു. തള്ളിയപ്പോഴാണ് ചിദംബരത്തെ പിടിക്കാൻ പോലീസ് പോകുന്നത്. അപ്പൊ അയാൾ ഒളിവിൽ പോയി, ഡ്രൈവർ എടുത്ത് കാറും എടുത്ത് പോയി, ഡ്രൈവറെ വഴിക്ക് ഇറക്കി വിട്ടിട്ട് ചിദംബരം പോയി. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ചിദംബരം പ്രത്യക്ഷപ്പെട്ട് പ്രസ് കോൺഫറൻസ് നടത്തി വീട്ടിൽ പോയി. അപ്പോഴാണ് അദ്ദേഹത്തിന് വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തത്. എപ്പോൾ? സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം. പിന്നെ ഇപ്പൊ കോൺഗ്രസ് നേതാക്കന്മാരായ സോണിയാഗാന്ധിയെ ഇവിടെ മുട്ടിടിക്കുന്നത് എന്താന്നുള്ള എന്റെ ചോദ്യം, ഇവിടെ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മുന്നിൽ എന്തുകൊണ്ടാണ് മുട്ടിടിക്കുന്നത്? ഞാൻ പറയാം. ഇപ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സമൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു, നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു ചോദ്യം ചെയ്യുന്ന ഹാജരാവാൻ. എന്നത്തെ കേസാണ്? 2015 കേസാണ്. നാഷണൽ ഹെറാൾഡ് അഴിമതി തുടങ്ങിയിട്ട്, അതായത് മണി ലോണ്ടറിങ് തുടങ്ങിയിട്ട് കേന്ദ്രം പത്രം നടത്താൻ കൊടുത്ത ഭൂമി സ്വകാര്യ ആവശ്യങ്ങൾക്കും കമേഴ്ഷ്യൽ ബിൽഡിങ്സിനും ഓഫീസ് പർപ്പസസിനും കൊടുത്ത് വാടക വാങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. 2015 കേസ് വരുന്നത്. ഇപ്പോൾ കൊല്ലം 2022. അവർ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണെന്ന്. ഞങ്ങൾക്ക് 2019 അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ബി ജെ പിക്ക് അത് ഫാസ്റ്റ് ആക്കാമായിരുന്നു. കാരണം 2019 കോൺഗ്രസിന്റെ ചെറിയ ഭീഷണി ഉണ്ടായിരുന്നു. ഇന്ന് കോൺഗ്രസ് വീണിതെല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന് എന്താ പറയാ ഗാന്ധാരി ദുര്യോധനെ കൊണ്ട് പറഞ്ഞ അവസ്ഥയിലാണ്. ആ കോൺഗ്രസിനെ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് വേട്ടയാടേണ്ട ആവശ്യമില്ല. കോൺഗ്രസ് ഈസ് വീക്ക്, കോൺഗ്രസ് ഹാസ് ബിക്കം എന്താ പറയാ വീക്ക് ഓപ്പോസിഷൻ, ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിലായിത്തീരിക്കുന്നു. പല സംസ്ഥാനത്തും 3rd സ്ഥാനത്താണ്. അപ്പോൾ അതിന് രാഷ്ട്രീയമല്ല. അപ്പൊ എന്തുകൊണ്ടാണ് 15 കേസ് 22 വരെ കാത്തുനിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഏജൻസികളുടെ ഒരു അന്വേഷണ സ്വഭാവമാണ്. അവർ വളരെ എന്താ പറയാ സ്ലോ ആണ്. അതാണ് നമ്മൾ ഈ കേസുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. അത് അവരുടെ ഒരു സ്വഭാവമാണ്. അത് എന്തുകൊണ്ട് കൃത്യമായി സംഭവിക്കുന്നു എന്നുള്ളത് അത് കോടതി നോക്കേണ്ട കാര്യമാണ്.
പിന്നെ അത് നിങ്ങളല്ലേ നോക്കേണ്ടത്, അവരുടെ സ്വഭാവമാണെങ്കിൽ നിങ്ങൾ ഭരണകക്ഷി നിങ്ങളല്ലേ അത് മാറ്റേണ്ടത്. വക്കീലെ, പക്ഷേ ഈ സ്വാഭാവികമായും ജനങ്ങൾ സംശയിക്കുന്നു. കാരണം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ താങ്കൾ പരിശോധിച്ചാൽ മതി, ജനങ്ങൾ സംശയിക്കുന്നു എന്തുകൊണ്ട് അന്വേഷണം പെട്ടെന്ന് നിലച്ചു. കാരണം ഇപ്പം പിണറായി വിജയനെ ചോദ്യം ചെയ്യേണ്ട, പോട്ടെ സി എം രവീന്ദ്രനെ ഒന്ന് കുടഞ്ഞാൽ മതി പലതും പുറത്തു വരും, പക്ഷേ ഒറ്റത്തവണയെ അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തുള്ളൂ, രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ട് അദ്ദേഹം വന്നില്ല. അപ്പോൾ അവിടെ അന്വേഷണം സ്റ്റാൻഡ് സ്റ്റിൽ ആവണമെങ്കിൽ ആരുടെ ഇടപെടൽ നടന്നു? നിങ്ങൾ എനിക്ക് വേണ്ടി പറയണ്ട, ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ താങ്കളിലേക്ക് വരാം. നോക്കൂ, ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് പൊക്കിക്കൊണ്ടു പോവാൻ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിക്ക് സാധിക്കുമെങ്കിൽ ഈ സി എം രവീന്ദ്രനെയൊക്കെ പൂച്ചക്കുട്ടിയെ പൊക്കുന്ന പോലെ പൊക്കും. പക്ഷേ ഒരു കാര്യമല്ല, ഇത് നിയമപരമായി ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ ഇതിനെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴക്കരുത്. സി എം രവീന്ദ്രന്റെ മുന്നിൽ മുട്ടും ഉയർക്കാനോ? സോണിയാഗാന്ധിക്ക് നോട്ടീസ് അയച്ച ഡിപ്പാർട്ട്മെന്റാ ചിദംബരത്തിന്റെ മതിൽ ചാടിക്കടന്ന് പൊക്കി പൊക്കിക്കൊണ്ടുപോയ? ചിദംബരം ഒരു പൊളിറ്റീഷ്യൻ മാത്രമല്ല, സുപ്രീം കോടതിയിലെ എണ്ണം പറഞ്ഞ വക്കീലാണ്. അങ്ങോട്ട് മതിൽ ചാടിക്കടന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോയ ഏജൻസിക്ക് ഈ ഹൂ ഈസ് ദിസ് സി എം രവീന്ദ്രൻ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. സി എൻ രവീന്ദ്രനെങ്കിലും ഒന്ന് പൊക്കി കാണിക്കൂ. പത്മനാഭൻ അല്ല, അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ ഇന്ന് കെ സുരേന്ദ്രനെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. പിണറായി നന്നായി കളിക്കുന്നുണ്ട്. അതൊക്കെ തമാശയാണ്, ആ കേസിനെ പറ്റി എനിക്കറിയാം, അത് തമാശയാണ്. ഞാൻ ആ കേസുമായി ബന്ധപ്പെട്ട് സീനിയർ ക്രിമിനൽമാരുമായി സംസാരിച്ച് വിഷയത്തിലേക്ക് വരൂ. സി എം രവീന്ദ്രനെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്ത് കാണിക്കൂ. കേരളത്തിൽ ഈ വിഷയത്തിൽ കുറ്റവാളികളായിട്ടുള്ള വ്യക്തികൾ ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്നവരാണെങ്കിലും തെളിവുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികൾ അവരെ എന്താ പറയാ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യും. അതെ, തെളിവില്ലാത്തതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്. അതാണ് സത്യം. സുപ്രീം കോടതി 2015 കേസിൽ സോണിയാ ഗാന്ധിക്ക് നാളെ ഹാജരാവാനാണ് സമൻസ്, നാളെ 8th. അതുകൊണ്ട് എന്താണ് ഇതിനൊക്കെ ഇതിൻ്റെതായ സമയമുണ്ട്. യെസ്, അന്വേഷണ ഏജൻസികൾക്ക് അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്. ശരിയാണ്, അത് അവർ വിനിയോഗിക്കട്ടെ, സമയോചിതമായി വിനിയോഗിക്കട്ടെ.